സെപ്റ്റംബർ 7, വിശുദ്ധ ക്ലൗഡ്. ഫ്രഞ്ച് രാജവംശത്തിൽ നിന്നുള്ള പ്രഥമ വിശുദ്ധനാണ് വിശുദ്ധ ക്ലൗഡ്. അദ്ദേഹം ഓർലിയൻസിലെ രാജാവായ ക്ലോഡോമറിന്റെ പുത്രനായി AD 522 ജനിച്ചു. ബുർഗണ്ടിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പിതാവ് കൊല്ലപ്പെടുമ്പോൾ വെറും 2 വയസ്സ് മാത്രമായിരുന്നു ക്ലൗഡിന്റെ പ്രായം. പിന്നീട് അദ്ദേഹത്തിന്റെ അമ്മൂമ്മ വിശുദ്ധ ക്ലോത്തിൽഡ ക്ലൗഡിനെയും അദ്ദേഹത്തിന്റെ 2 സഹോദരന്മാരെയും വളർത്തി. പിതാവിന്റെ മരണത്തോടെ രാജ്യം അദ്ദേഹത്തിന്റെ മക്കൾക്കായി വിഭജിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ അധികാരമോഹിയായിരുന്ന അമ്മാവൻ രാജ്യം കൈവശപ്പെടുത്താൻ വേണ്ടി ക്ലൗഡിന്റെ 2 സഹോദരന്മാരെയും ക്രൂരമായി കൊലപ്പെടുത്തി. ഒരു പ്രത്യേക ദൈവനിയോഗത്താൽ വിശുദ്ധ ക്ലൗഡ് ആ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് ലോകത്തിന്റെ ലൗകികത ഉപേക്ഷിച്ച് ദൈവസേവനത്തിനായി സ്വയം സമർപ്പിച്ചുകൊണ്ട് സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതേ തുടർന്ന് പാരീസിന് സമീപം സന്യാസ ജീവിതം നയിച്ചു വന്നിരുന്ന വിശുദ്ധ സെവേറിനോസ് എന്ന സന്യാസിയുടെ ശിഷ്യത്വം അദ്ദേഹം സ്വീകരിച്ചു. പിന്നീട് ലോകത്തിൽ നിന്നും അകന്നു മാറി ഏകാന്ത ജീവിതം നയിക്കണമെന്ന ആഗ്രഹവുമായി ക്ലൗഡ് പ്രോവൻസിലേക്ക് പോവുകയും അവിടെ രഹസ്യമായി താമസിക്കുകയും ചെയ്തു. എന്നാൽ കാലക്രമേണ അദ്ദേഹത്തിന്റെ ആശ്രമം പൊതുജനശ്രദ്ധ ആകർഷിച്ചതോടെ അദ്ദേഹം പാരീസിലേക്ക് തിരികെ പോരുകയും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആഹ്ലാദാരവങ്ങളോടെ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങളുടെ നിരന്തരമായ അപേക്ഷയുടെ ഫലമായി AD 551 ക്ലൗഡ് പാരീസിലെ മെത്രാനായിരുന്ന എവ്സേബിയൂസിന്റെ പക്കൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. വിവിധ ശുശ്രൂഷകളുമായി കുറേ കാലം അവിടുത്തെ ദേവാലയത്തിൽ വിശുദ്ധൻ ചെലവഴിച്ചു. പിന്നീട് പാരീസിനടുത്തുള്ള നോജന്റ് ഗ്രാമത്തിൽ അദ്ദേഹം സന്യാസിമാരുടെ ഒരു സമൂഹം സ്ഥാപിക്കുകയും ഈ ലോകത്തിന്റെ ലൗകികതയിൽ തങ്ങളുടെ ആത്മാക്കളെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ദൈവഭക്തരായ കുറേ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു സന്യാസ സമൂഹമായി അവിടെ ജീവിക്കുകയും ചെയ്തു. വിശുദ്ധ ക്ലൗഡിനെയായിരുന്നു അവർ തങ്ങളുടെ സുപ്പീരിയറായി പരിഗണിച്ചു വന്നിരുന്നത്. വിശുദ്ധനാകട്ടെ തന്റെ വാക്കുകളാലും ജീവിത മാതൃകയാലും അവരെ നന്മയിലേക്ക് നയിച്ചു. തന്റെ രാജ്യത്തെ മാത്രമല്ല അയൽ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് പോലും വേണ്ട ഉപദേശങ്ങളും പ്രചോദനവും നൽകുന്ന കാര്യത്തിൽ വിശുദ്ധൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. AD 560 സെപ്റ്റംബർ 7 തന്റെ 38-ാം വയസ്സിൽ വിശുദ്ധ ക്ലൗഡ് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. സ്വർഗനിവാസികൾ സകലരുമേ.